Hello. In the last three videos of negotiable instruments, we have learned what are negotiable instruments, what is a promissory note, what is a bill of exchange, what is a check. In this video, we are going to learn about different types of checks and different types of crossing, and we are going to learn in detail crossing of checks. There are two types of check, open check and cross check. In case of open check, they are payable directly over the counter. But in case of cross check, the amount is credited only to the account of the payee. That is the main difference. Open check aanengil nammal check submit cheyumbol thanne namukku cash kittum counteril ninnu bank counteril ninnu cash counteril ninnu kittum. But in case of cross check, cash appo thanne kittilla endu cheyunnullu cash payeeyude account like ittu tharum ennittu payeeyku adu withdraw cheya angane maatrame cross check il cheyunnullu. So these are the two types of check. This is an example for cross check. You can see two parallel lines on the top left hand corner of the check. To encash a cross check, the payee should have a bank account in any bank. Otherwise, how can bank credit the amount to the payee's account? So payee should have an account in any bank. Okay, in case of crossed check, for the encashment of a cross check. Okay, so this is a specimen for cross check. Then there are two types of crossing: general crossing and special crossing. In general crossing, it requires two parallel lines on the top left hand corner of the check. You can use either a pen or a rubber stamp, and in between those parallel lines you can use words like and company or note negotiable, account payee or account payee only. These words can be used in this these categories, or if these are fulfilled or these are shown in a check, those type of crossing are known as general crossing. So in case of general crossing, you can see two parallel lines, okay, and that also in on the top left hand corner, and you can use either pen or a rubber stamp. You can either use certain words like and company, not negotiable, account payee or account payee only. If these are if you can see these type of crossing in any check, that check is generally crossed. This is a specimen of general crossing. You can see two parallel lines. Either you can use the words like and company, account payee, not negotiable, etc. Then special crossing, another type of crossing. In special crossing, two parallel lines are not compulsory, but the name of the bank must be specified across the face of the instrument with or without two parallel lines. Rendu parallel lines na avashyame illa pakshe inna bankilude maatrame id encash cheyan paadullu ennu kaanikkan bankinte peru nirbandhamaanu. Adum top left hand top corner il thanne bankinte peru specify cheyittundavum special crossing il. ആ ബാങ്കിന്റെ താഴെ, ബാങ്കിന്റെ പേരിന്റെ താഴെ തന്നെ വേണമെങ്കിൽ നോട്ട് നെഗോഷ്യബിൾ എന്നോ അക്കൗണ്ട് പേ എന്നോ എന്നുള്ള വേർഡ്സും വേണമെങ്കിൽ യൂസ് ചെയ്യാം. ടു പാരലൽ ലൈൻസ് ആർ നോട്ട് കമ്പൽസറി, ബട്ട് ദ നെയിം ഓഫ് ദ ബാങ്ക് മസ്റ്റ് ബി സ്പെസിഫൈഡ് കമ്പൽസറിലി ഓൺ ഇൻ കേസ് ഓഫ് സ്പെഷ്യൽ ക്രോസിംഗ്. This is a specimen of special crossing. You can see State Bank of India, the banker's name is specially mentioned over the check. And either you can use other words like account payee or not negotiable, but it should be written just below the bank's name. So this type of crossing is known as special crossing. Then what are the differences between general crossing and special crossing? In case of general crossing, you can see two parallel lines. Those lines are essential, but two parallel transverse lines are not essential in case of special crossing. In general crossing, words like and company may or may not return, but in case of special crossing, these words are not written, but the name of the collecting banker is compulsory in case of special crossing, but the name of the collecting banker is usually not written in general crossing. If it is written, those crossing are known as specially crossed checks. Then in case of general crossing, amount of check can be paid to any banker. But in case of special crossing, amount can be paid only to the banker specified on the check.
ക്രോസിംഗിൽ കാണിച്ചിട്ടുള്ള ബാങ്കിലൂടെ മാത്രമേ എൻകാഷ് ചെയ്യുന്നുള്ളൂ സ്പെഷ്യൽ ക്രോസിംഗിൽ. അതാണ് അതിന്റെ പ്രത്യേകത. കുറച്ചുകൂടി സേഫ് ആണ് സ്പെഷ്യൽ ക്രോസിംഗ് വെൻ കമ്പയർഡ് ടു ജനറൽ ക്രോസിംഗ്. ദാറ്റ് ഈസ് അനദർ ഡിഫറൻസ്. വെൻ കമ്പയർഡ് ടു സ്പെഷ്യൽ ക്രോസിംഗ്, ജനറൽ ക്രോസിംഗ് ഈസ് ലെസ് സേഫ്. ബട്ട് ഇൻ കേസ് ഓഫ് സ്പെഷ്യൽ ക്രോസിംഗ് ഇറ്റ് ഇസ് മോർ സേഫ് വെൻ കമ്പയർഡ് ടു ജനറൽ ക്രോസിംഗ്. Sometimes we can convert a generally cross check to a specially cross check. നമ്മൾക്ക് ജനറലി ക്രോസിംഗിൽ ചിലപ്പോൾ രണ്ട് പാരലൽ ലൈൻസ് ഉണ്ടാവുള്ളൂ. ആ രണ്ട് പാരലൽ ലൈൻസിന് ഇടയിലേക്ക് ബാങ്കിന്റെ പേര്, ഏത് ബാങ്കിലൂടെയാണ് അത് എൻകാഷ് ചെയ്യേണ്ടത്, ആ ബാങ്കിന്റെ പേര് എഴുതുവാണെങ്കിൽ അത് സ്പെഷ്യലി ക്രോസ്ഡ് ആണ്. അതൊരു മെറ്റീരിയൽ ഓൾട്ടറേഷൻ ഒന്നുമല്ല, ഒരു ചെക്ക് ഓൾട്ടറേഷൻ അല്ല, ചെക്ക് തിരുത്തൽ അതൊരു ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. പക്ഷേ സ്പെഷ്യൽ ക്രോസിംഗ് ആണ്, സ്പെഷ്യൽ ക്രോസ്ഡ് ആയിട്ടുള്ള ഒരു ചെക്കാണ്, അതിനെ ജനറൽ ക്രോസിംഗിലേക്ക് മാറ്റണമെങ്കിൽ അതൊന്നുകിൽ ആ ബാങ്കിന്റെ പേര് വെട്ടിക്കളയണം, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. അത് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് എ മെറ്റീരിയൽ ഓൾട്ടറേഷൻ. അത് ഒരിക്കലും അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല സ്പെഷ്യലി ക്രോസ്ഡ് ചെക്കിനെ ജനറൽ ക്രോസ് ചെക്കാക്കാൻ. പക്ഷേ ജനറലി ക്രോസ് ചെക്കിനെ സ്പെഷ്യൽ ക്രോസ് ചെക്കാക്കാൻ എളുപ്പവുമാണ്. അത് ഒരു മെറ്റീരിയൽ ഓൾട്ടറേഷനും അല്ല, അത് ലീഗലാണ്. ദൻ നമ്മൾ പറഞ്ഞു ഇൻ ക്രോസിംഗ് നമുക്ക് ചില വേർഡ്സ് ഒക്കെ യൂസ് ചെയ്യാം. നോട്ട് നെഗോഷ്യബിൾ, അക്കൗണ്ട് പേ, അക്കൗണ്ട് പേ ഓൺലി, എക്സെട്ര. അതിൽ ഫസ്റ്റ് വൺ ആണ് നോട്ട് നെഗോഷ്യബിൾ ക്രോസിംഗ്. നെഗോഷ്യബിലിറ്റി എന്ന് പറയുന്നത് വൺ ഓഫ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ്. ഇവിടെ എന്താ പറയുന്നത്, നോട്ട് നെഗോഷ്യബിൾ എന്ന വേർഡ്സ് അവിടെ യൂസ് ചെയ്യാൻ ഉള്ള പെർമിഷൻ കൊടുത്തിട്ടുണ്ട് സെക്ഷൻ 123 ആൻഡ് 124 ഓഫ് ദ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് 1881. പക്ഷേ ഇറ്റ് ടേക്സ് അവേ നെഗോഷ്യബിലിറ്റി ഫീച്ചർ. Here, the transferee does not get a better title than that of the transferor. Transferinekkalum, transferorinekkalum, nalla oru title orikkalum transferiki kittunnilla in case of not negotiable crossing. Account payee crossing. Account payee crossing aanengil transfer eyidotte negotiability okke undu, pakshe amount aarke kodukkollu. ആ എമൗണ്ട് ആരുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കുള്ളൂ, പേയ്ഡ് അക്കൗണ്ടിലേക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. ആക്ച്വലി അക്കൗണ്ട് പേ ക്രോസിംഗ് ഡയറക്ട്സ് ദ ബാങ്ക് ടു കളക്ട് ദ എമൗണ്ട് ഫോർ ദ പേ ഓൺലി. സോ ദാറ്റ് ഈസ് എ സ്പെഷ്യാലിറ്റി ഓഫ് അക്കൗണ്ട് പേ ക്രോസിംഗ്. ഡബിൾ ക്രോസിംഗ്, യു ക്യാൻ ക്രോസ് എ ക്രോസ്ഡ് ചെക്ക്. ഒരു ക്രോസ്ഡ് ചെക്കിന്റെ മുകളിൽ വീണ്ടും ക്രോസ് ചെയ്യാം. ആർക്കാണ് അങ്ങനെ ക്രോസ് ചെയ്യാനുള്ള അധികാരം എന്നറിയോ, ബാങ്കിനാണ്. സെക്ഷൻ 125 പ്രൊവൈഡ്സ് ദാറ്റ് വെർ എ ചെക്ക് ഈസ് ക്രോസ് സ്പെഷ്യലി, ദ ബാങ്കർ ടു ഹൂം ഇറ്റ് ഈസ് ക്രോസ് മേ അഗെയിൻ ക്രോസ് ഇറ്റ് സ്പെഷ്യലി ടു അനദർ ബാങ്കർ ആസ് ഇറ്റ്സ് ഏജന്റ്. സപ്പോസ് നമ്മളൊരു ചെക്ക് ഡ്രോ ചെയ്തു, ആ ചെക്ക് എൻകാഷ് ചെയ്യാൻ വേണ്ടി ട്രാൻസ്ഫർ ചെയ്ത് പോയി. പക്ഷെ അത് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ആ ബാങ്കിന്റെ പെർട്ടിക്കുലർ ഒരു ബ്രാഞ്ച് അവിടെ ഇല്ല, ഇല്ലാത്തൊരു സാഹചര്യത്തിൽ നമ്മളൊരു ബാങ്കിൽ സബ്മിറ്റ് ചെയ്യുന്നു. ആ സബ്മിറ്റ് ചെയ്യുമ്പോൾ ആ ബാങ്ക് അത് കളക്ട് ചെയ്യാൻ വേണ്ടി വീണ്ടും അതിന്റെ മുകളിൽ ഒരു ഏജന്റിനെ അല്ലെങ്കിൽ വേറൊരു ബാങ്കിനെ നമുക്ക് ഏജന്റ് ആക്കി ക്രോസ് ചെയ്യാനായിട്ട് പറ്റും. ബാങ്കർക്കാണ് അതിന് അധികാരം. സോ ബാങ്കർ ക്യാൻ ക്രോസ് ഓവർ എ ക്രോസ്ഡ് ചെക്ക് by appointing another bank as its agent for collecting that check. So that is double crossing. What is the difference between not negotiable crossing and account pay crossing? In not negotiable crossing, it is a warning to the transferee that he will not get better title than the transferor. നമ്മൾ നേരത്തെ പറഞ്ഞു ട്രാൻസ്ഫററിനേക്കാളും ബെറ്റർ ടൈറ്റിൽ ഒരിക്കലും ട്രാൻസ്ഫറിക്ക് കിട്ടുന്നില്ല നോട്ട് നെഗോഷ്യബിൾ ക്രോസിംഗിൽ. പക്ഷേ അക്കൗണ്ട് പേ ക്രോസിംഗ് എന്ന് പറഞ്ഞാൽ അത് ബാങ്കർക്കുള്ള ഒരു വാർണിംഗ് ആണ്. ഇറ്റ് ഈസ് എ വാർണിംഗ് ടു ദ കളക്ടിംഗ് ബാങ്കർ ദാറ്റ് ഹീ ഷുഡ് കളക്ട് ദ ചെക്ക് ഓൺലി ഫോർ ദ ബെനിഫിറ്റ് ഓഫ് ദ പേ. പേയ്ക്ക് വേണ്ടി മാത്രമേ അത് കളക്ട് ചെയ്യാനായിട്ട് പാടുള്ളൂ എന്നുള്ളതാണ്. ഇൻ കേസ് ഓഫ് നോട്ട് നെഗോഷ്യബിൾ ക്രോസിംഗ് ദ കളക്ടിംഗ് ബാങ്കർ ക്യാൻ ക്രെഡിറ്റ് ദ എമൗണ്ട് ഓഫ് ദ ചെക്ക് ടു ദ അക്കൗണ്ട് ഓഫ് ദ പേ ഓർ എനി അതർ പേഴ്സൺ. പേയ്ഡ് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ എനി അതർ പേഴ്സൺ എൻഡോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ എൻഡോസ് ചെയ്ത പേഴ്സൺസിന്റെ അക്കൗണ്ടിലേക്കൊക്കെ മാറ്റി കൊടുക്കാനായിട്ട് പറ്റും നോട്ട് നെഗോഷ്യബിൾ ക്രോസിംഗ് ആണെങ്കിൽ. പക്ഷെ അക്കൗണ്ട് പേ ക്രോസിംഗ് ആണെങ്കിൽ ആ പേ ആരാണോ ആ പേഴ്സന്റെ എമൗണ്ട് അക്കൗണ്ടിലേക്ക് മാത്രമേ അത് ക്രെഡിറ്റ് ചെയ്ത് കൊടുക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഈ നോട്ട് നെഗോഷ്യബിൾ ക്രോസിംഗ് എന്ന് പറഞ്ഞാൽ നെഗോഷ്യബിലിറ്റീനെയാണ് പ്രോഹിബിറ്റ് ചെയ്യുന്നത്, ട്രാൻസ്ഫറബിലിറ്റീനല്ല. ട്രാൻസ്ഫർ ചെയ്യാം, പക്ഷേ നെഗോഷ്യബിലിറ്റി എന്ന് പറയുന്ന ക്യാരക്ടറിനെ പ്രോഹിബിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇൻ കേസ് ഓഫ് അക്കൗണ്ട് പേ ആണെങ്കിൽ നെഗോഷ്യബിലിറ്റീനെയും ട്രാൻസ്ഫറബിലിറ്റീനെയും പ്രോഹിബിറ്റ് ചെയ്യുന്നില്ല. യു ക്യാൻ നെഗോഷ്യബിൾ ദാറ്റ് ദോസ് ഇൻസ്ട്രുമെന്റ്സ് ആർ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ്, ട്രാൻസ്ഫറബിലിറ്റി ഇസ് ഓൾസോ ദെയർ ഇൻ കേസ് ഓഫ് അക്കൗണ്ട് പേ ക്രോസിംഗ്. പക്ഷേ എമൗണ്ട് ആർക്കേ കൊടുക്കുള്ളൂ, പേയ്ക്ക് മാത്രമേ കൊടുക്കുള്ളൂ. ദാറ്റ് ഇസ് വൈ ദ അക്കൗണ്ട് പേ ക്രോസിംഗ് ഈസ് മോർ സേഫ് വെൻ കമ്പയർഡ് ടു നോട്ട് നെഗോഷ്യബിൾ ക്രോസിംഗ്, ആൻഡ് നോട്ട് നെഗോഷ്യബിൾ ക്രോസിംഗ് ആർ ലെസ് സേഫ് വെൻ കമ്പയർഡ് ടു അക്കൗണ്ട് പേ ക്രോസിംഗ്. ആൻഡ് നോട്ട് നെഗോഷ്യബിൾ ക്രോസിംഗ് ഈസ് അപ്രൂവ്ഡ് ബൈ ലോ.
പക്ഷെ അക്കൗണ്ട് പേ ക്രോസിംഗ് അത് ലോയിന്റെ അപ്രൂവൽ ഒന്നുമില്ല. പക്ഷെ ബാങ്ക് ഫോളോ ചെയ്ത് വരുന്ന ഒരു കസ്റ്റമാണ് അക്കൗണ്ട് പേ ക്രോസിംഗ് എന്ന് പറയുന്നത്. സോ ദീസ് ആർ ദ ഡിഫറൻസസ് ബിറ്റ്വീൻ നോട്ട് നെഗോഷ്യബിൾ ആൻഡ് അക്കൗണ്ട് പേ ക്രോസിംഗ്. ദെൻ ക്യാൻസലേഷൻ ഓഫ് ക്രോസിംഗ്. ക്രോസിംഗിനെ എങ്ങനെ ക്യാൻസൽ ചെയ്യാം, അതായത് ഒരു ഓപ്പൺ ചെക്ക് ആക്കി മാറ്റാം. മീൻസ് ക്യാൻസലേഷൻ ഓഫ് ക്രോസിംഗ് മീൻസ് ഓപ്പണിംഗ് ഓഫ് ക്രോസിംഗ്. ഇവിടെ ഡ്രോയർ ആരാണോ ആ ക്യാഷ് ഡ്രോ ചെയ്തിരിക്കുന്നത്, തയ്യാറാക്കിയിരിക്കുന്നത് ആ പേഴ്സണ്, അല്ലെങ്കിൽ ഏത് അക്കൗണ്ടിന്റെ മുകളിലാണോ, ഏത് കസ്റ്റമറിന്റെ അക്കൗണ്ടിന്റെ ചെക്ക് ലീഫ് ആണോ അത്, ആ കസ്റ്റമർക്ക് പേ ക്യാഷ് എന്നെഴുതി സൈൻ ചെയ്താൽ അതിനെ ഓപ്പൺ ഒരു ചെക്കാക്കി മാറ്റാമെന്ന് പറയുന്നു. പക്ഷേ ബാങ്കർ അത് സ്പെഷ്യൽ കെയർ എടുക്കാറുണ്ട് അങ്ങനത്തെ കാര്യങ്ങൾക്ക്. ഒരിക്കലും പക്ഷെ ഒരു ഹോൾഡർക്ക് അത് ക്യാൻസൽ ചെയ്യാനായിട്ട് പറ്റില്ല. ഹോൾഡർ ഇങ്ങനെ മാറി മാറി പോകാമല്ലോ. സോ ഹോൾഡർക്ക് ഒരിക്കലും ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് ആ ഡ്രോയർ തന്നെ സിഗ്നേച്ചർ ചെയ്യണം അതിനെ, പേ ക്യാഷ് ആണെങ്കിൽ അതിനെ മാറ്റണമെങ്കിൽ. ഓക്കെ, ദാറ്റ് ഇസ് ക്യാൻസലേഷൻ ഓഫ് ക്രോസിംഗ്. ദെൻ ഒബ്ലിറ്ററേറ്റിംഗ് എ ക്രോസിംഗ്. നമുക്ക് ഈ ക്രോസിംഗിനെ എറേസ് ചെയ്യാനൊക്കെ ശ്രമിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുക ഡിസോണസ്റ്റ് ആയിട്ടുള്ള പേഴ്സൺസ്. അപ്പോൾ ബാങ്കർക്ക് കുറെ ലയബിലിറ്റി ഉണ്ടല്ലോ, ആ ലയബിലിറ്റി ഡിസ്ചാർജ് ചെയ്യാൻ പറ്റാത്ത കുറെ സാഹചര്യങ്ങൾ ഉണ്ടാവും. അതിൽ നിന്നൊക്കെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി സെക്ഷൻ 89 പറയുന്നുണ്ട്, ഈ ഒബ്ലിറ്ററേറ്റിംഗ് ആണോ അതോ ഇത് ക്രോസ്ഡ് വൺ ആണോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ വരുമ്പോൾ ദേ ക്യാൻ സ്റ്റോപ്പ് ദ പേയ്മെന്റ്, അല്ലെങ്കിൽ അതിന് ഫെർദർ ഒരു എൻക്വയറിക്ക് വേണമെങ്കിൽ അത് പോകാം. അതിന് ഒരു കളക്ടിംഗ് ബാങ്കർക്കുള്ള പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് സെക്ഷൻ 89 ഒബ്ലിറ്ററേറ്റിംഗ് എ ക്രോസിംഗിനെ കുറിച്ച് പറയുന്നത്. ഇൻ സച്ച് എ കേസ് ദ പേയിങ് ബാങ്കർ ഷാൽ ബി ഡിസ്ചാർജ്ഡ് ഫ്രം ഇറ്റ്സ് ലയബിലിറ്റി. ഇഫ് ഡിസ്ചാർജ് ചെയ്യാം അയാൾക്ക്, ബാങ്കർക്ക് ഷാൽ ബി ഡിസ്ചാർജ് ഫ്രം ഇറ്റ്സ് ലയബിലിറ്റി, അവരുടെ ലയബിലിറ്റി ഡിസ്ചാർജ് ആവാം. ഇഫ് ദ ചെക്ക് ഡസ് നോട്ട് അപ്പിയർ ടു ബി ക്രോസ്ഡ് വൺ ഓർ ഒബ്ലിറ്ററേഷൻ ഓഫ് ക്രോസിംഗ് ഇസ് നോട്ട് അപ്പാരന്റ് അറ്റ് ദ ടൈം ഓഫ് ഇറ്റ്സ് പ്രസന്റേഷൻ ഫോർ പേയ്മെന്റ് ആൻഡ് ദ പേയ്മെന്റ് ഹാസ് ബീൻ മെയ്ഡ് ഇൻ ഡ്യൂ കോഴ്സ് ആസ് റിക്വയർഡ് അണ്ടർ സെക്ഷൻ 10. ഉറപ്പിക്കുക, അതായത് ഒരു ചെക്ക് ക്രോസ്ഡ് അല്ല എന്നും അല്ലെങ്കിൽ അതിൽ ഒരു ഒബ്ലിറ്ററേഷനും വന്നിട്ടില്ല എന്നും ഉറപ്പിക്കുന്ന ഒരു സമയത്ത് മാത്രമേ ആ പേയ്മെന്റ് നടത്തേണ്ട ആവശ്യമുള്ളൂ. കൂടാതെ സെക്ഷൻ 10 പറയുന്ന അനുസരിച്ച് പേയ്മെന്റ് ഇൻ ഡ്യൂ കോഴ്സ് ചെയ്യണമെങ്കിൽ അപ്പോൾ മാത്രം അത് ചെയ്താൽ മതി എന്നുള്ളതാണ്. അപ്പോൾ സെക്ഷൻ 89 ബാങ്കർക്കുള്ള ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ്. ഈ ഒബ്ലിറ്ററേഷൻ ക്രോസിംഗിൽ ഒരു എന്തെങ്കിലും ഒബ്ലിറ്ററേഷൻ വന്നാൽ അവരത് ഡിസ്ചാർജ് ചെയ്യണോ വേണ്ടോ എന്നുള്ള കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ 89. ദെൻ ഡ്രാഫ്റ്റ് നമ്മൾ എടുക്കാറുണ്ട് DD ബാങ്കിൽ നിന്ന്. ഡിമാൻഡ് ഡ്രാഫ്റ്റ് ഓർ DD ഈസ് എ പ്രീപെയ്ഡ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്. അത് പ്രീപെയ്ഡ് ആണ്. ഇറ്റ് ഈസ് സിമിലർ ടു എ ബിൽ ഓഫ് എക്സ്ചേഞ്ച്. Here, a bank issues a demand draft to a client. Client is a drawer. Directing another banker, that another banker is drawee, or one of its own branches to pay a certain sum of money to a specified party. ഒരു സ്പെസിഫൈഡ് പാർട്ടിക്ക് ഇത്ര രൂപ കൊടുത്തോളൂ എന്ന് പറയുന്ന ഒരു എന്താണ് ഒരു ഓർഡർ ആണ് ഈ ഡിമാൻഡ് ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. ഈ ഡിമാൻഡ് ഡ്രാഫ്റ്റ് ഓൾറെഡി പ്രീപെയ്ഡ് ആയിട്ടുള്ള ഒരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആണ്. ബാങ്കിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞു, ആ ബാങ്ക് എന്ത് ചെയ്യുന്നുള്ളൂ, ഇന്ന ബ്രാഞ്ചിലോ അല്ലെങ്കിൽ ഇന്ന ഇൻസ്റ്റിറ്റ്യൂഷനോ ആ എമൗണ്ട് കൊടുത്തോളൂ, ആ ഇൻസ്റ്റിറ്റ്യൂഷന്റെ അക്കൗണ്ടിലേക്ക് ആ എമൗണ്ട് ക്രെഡിറ്റ് ചെയ്ത് കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആണ് ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. പക്ഷെ ഇത് പ്രീപെയ്ഡ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആണ്. ദെൻ വാട്ട് ആർ ദ ഡിഫറൻസസ് ബിറ്റ്വീൻ ചെക്ക് ആൻഡ് ഡിമാൻഡ് ഡ്രാഫ്റ്റ്? ദ ചെക്ക് ഈസ് ഇഷ്യൂഡ് ബൈ എ കസ്റ്റമർ. ഒരു കസ്റ്റമറാണ് ചെക്ക് ഇഷ്യൂ ചെയ്യുന്നത്. പക്ഷെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് ആരാ ഇഷ്യൂ ചെയ്യുന്നത്? ഇറ്റ് ഈസ് ഇഷ്യൂഡ് ബൈ എ ബാങ്ക്. ദെൻ ദ ചെക്ക് ഈസ് ഡ്രോൺ ബൈ ആൻ അക്കൗണ്ട് ഹോൾഡർ ഓഫ് എ ബാങ്ക്. അക്കൗണ്ട് ഹോൾഡറാണ് തയ്യാറാക്കുന്നത് ചെക്ക്. സിഗ്നേച്ചർ ആരാ തയ്യാറിടേണ്ടത്? ആ അക്കൗണ്ട് ഹോൾഡറാണ്. പക്ഷെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് ഇറ്റ് ഈസ് ഡ്രോൺ ബൈ വൺ ബ്രാഞ്ച് ഓഫ് എ ബാങ്ക് ടു അനദർ ബ്രാഞ്ച് ഓഫ് ദ സെയിം ബാങ്ക്. ഒരു ബാങ്ക് തയ്യാറാക്കുന്നതാണ് ഡിമാൻഡ് ഡ്രാഫ്റ്റ്. അവിടെ ആ ഒരു പെർട്ടിക്കുലർ ഒരു ക്ലയന്റ് വന്നിട്ട് എമൗണ്ട് കൊടുക്കുന്നു ബാങ്കിന്. ആ എമൗണ്ട് അനുസരിച്ച് ഇന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ഇന്ന ബ്രാഞ്ചിലേക്ക് എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു പ്രീപെയ്ഡ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആണ് ഡിമാൻഡ് ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. ഇൻ കേസ് ഓഫ് ചെക്ക് ഡ്രോയർ ആൻഡ് ഡ്രോയി ആർ ഡിഫറെന്റ്. ബട്ട് ഇൻ കേസ് ഓഫ് ഡിമാൻഡ് ഡ്രാഫ്റ്റ് ഡ്രോയർ ആൻഡ് ഡ്രോയി ആർ ദ സെയിം ബാങ്ക്. ചെക്ക് ഈസ് ക്ലിയർലി ഡിഫൈൻഡ് ഇൻ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട്. ബട്ട് the demand draft is not precisely defined under any act. In case of check it can be dishonored, but in case of demand draft it cannot be dishonored. Orikkalum dishonor aavunnilla karanam prepaid aanu, already panam adachathaanu. Then in case of check payment can be stopped, pakshe demand draft it cannot be stopped, it is already taken. Then
In case of check, it is made payable either to a bearer or an order. Arano at the holder in due course. Arano kondur nalingil. Order pragaram a person ano kodukkunnada. But demand draft is always payable to order of a certain person. Oru certain person de order nle answer inna vyakti inna vyakti de account leke. Alingil inna institutional account leke matrame demand draft issue cheyyunnullu ennalladana. So these are the differences between check and demand draft. Hope you understand what are the different types of checks, what are the different types of crossing, then how we can cancel a crossing, what is demand draft, what are the differences between check and demand draft, what are the differences between not negotiable crossing and account payee crossing, what are the differences between general crossing and special crossing. Okay, and listen carefully to this video and study well. Thank you.